അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു ടീൻസ്വേൾഡ്. ഇന്ന് നമുക്കൊരു വളരെ ടേസ്റ്റിയായ സമൂസ ഉണ്ടാക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ. സവാള, ചിക്കൻ, ക്യാരറ്റ്, ക്യാപ്സിക്കം, പച്ചമുളക്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി. ആദ്യം തന്നെ നമുക്കൊരു പാൻ ചൂടാക്കി ഓയിൽ ഒഴിച്ചു കൊടുത്ത് സവാള, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിന് ശേഷം പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതൊന്ന് സോട്ടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. റമദാൻ സ്നാക്സിൽ ഒരു മെയിൻ താരമാണ് സമൂസ. അപ്പോൾ സമൂസ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് കുറേ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കുറച്ച് ചിക്കൻ ഉള്ളെങ്കിൽ തന്നെയാണെങ്കിലും ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റി സമൂസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. ക്യാരറ്റ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാപ്സിക്കം ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് സോട്ടാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൽ ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതിൽ ഉപയോഗിച്ചത് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ്. അപ്പോൾ നമ്മളിങ്ങനെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ചിക്കനൊക്കെ വേവിച്ചെടുത്ത് ഒരു ബോക്സിലാക്കി വെച്ചാൽ സ്നാക്സൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ്. അത് ഒരു ബൗൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് ജസ്റ്റ് കൈവച്ചിട്ട് തന്നെ പിച്ചെടുത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറിയതിന് ശേഷം ഈ സമൂസ ലീഫ്, സ്വിറ്റ്സിൻ്റെ സമൂസ ലീഫാണ് ഞാൻ പണ്ടേ തുടങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ട്രയാങ്കിൾ പോലെ നമ്മൾ ഇങ്ങനെ കുമ്പിൾ പോലെ മടക്കിയെടുത്തിട്ട് അതിൽ ഫില്ല് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഞാൻ ആദ്യമൊക്കെ മൈദാപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കാറ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് വാട്ടർ വെച്ചിട്ട് വെള്ളം വെച്ച് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിൽ നിറച്ചെടുക്കാം. സമൂസ ലീഫിൽ നമ്മൾ എല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് മറിച്ച് ഇട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ വേഗം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കൊരു ടിഷ്യൂ പേപ്പറിലോട്ട് കോരി വെക്കാം. അപ്പോൾ എക്സസ് ആയ ഓയിലൊക്കെ അതിലേക്ക് പിടിച്ച് നമുക്ക് ഓയിലില്ലാണ്ട് കറക്റ്റ് കഴിക്കാൻ പറ്റും. ഇനി ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ടേസ്റ്റിയായ ഒരു റമദാൻ വിഭവമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.